പിടിച്ചു നിർത്തുന്ന ശീലമുണ്ടോ? ശരീരത്തിൽ കയറിക്കൂടിയിരിക്കുന്ന അപകടകരമായ ഘടകങ്ങളെ ഒഴിവാക്കാൻ ശരീരം തന്നെ കണ്ടെത്തുന്ന മാർഗമാണ് തുമ്മൽ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളെല്ലാം വേഗത്തിലാണ് തുമ്മൽ ഉണ്ടാകുന്നത്. എന്നാൽ തുമ്മൽ പിടിച്ചു വയ്ക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഈ ശീലം തൊണ്ട, ചെവി തുടങ്ങി പല അവയവങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടാകാനും ഗുരുതരമായ കേസുകളിൽ കണ്ണുകളിലെയോ തലച്ചോറുകളിലെയോ രക്തക്കുഴലുകൾക്ക് സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. മൂക്കിനുള്ളിൽ അന്യവസ്തു കയറിക്കഴിഞ്ഞാൽ ഉടനെ തലച്ചോറിലേക്ക് സന്ദേശമെത്തും. അതോടെ ഒന്നാഞ്ഞു തുമ്മാൻ ശരീരം തയ്യാറാകും. വയറിലെയും തൊണ്ടയിലെയും നെഞ്ചിലെയും എല്ലാം പേശികൾ മുറുകും. നാവ് വായയുടെ മുകളിലേക്ക് വളയും. കൺപോളകൾ അടയും. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് സംഭവിച്ചിരിക്കും. അവിശ്വസനീയമായ വേഗത്തിലാണ് ശരീരം തുമ്മുന്നത്. അമേരിക്കൻ ലങ് അസോസിയേഷന്റെ അഭിപ്രായത്തിൽ മണിക്കൂറിൽ 100 മൈൽ വേഗത്തിൽ 10,000-കണക്കിന് തുള്ളികൾ മൂക്കിൽ നിന്ന് പുറത്തു വിടുന്നുണ്ടെന്നാണ് പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഡോക്ടർ ലൈവ് TV സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ഹെൽത്തി.